വാട്ടർ ഹീറ്ററിന്റെ സെക്ഷനിൽ തന്നെ എല്ലാ സെഗ്മെന്റ്സും കൈകാര്യം ചെയ്യുന്ന കമ്പനിയാണ് റാക്കോൾഡ്. അപ്പോൾ ഇതിനകത്ത് തന്നെ 4 സെഗ്മെന്റ്സ് എടുത്താലും ഇലക്ട്രിക് വാട്ടർ ഹീറ്റർ, സോളാർ വാട്ടർ ഹീറ്റേഴ്സ് ഉണ്ട്, ഗ്യാസ് വാട്ടർ ഹീറ്റേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഹീറ്റ് പമ്പ്സ്, ഏറ്റവും ലേറ്റസ്റ്റ് ഹീറ്റ് പമ്പ്സും കസ്റ്റമറുടെ ഇടയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഈ ഗ്യാസ് വാട്ടർ ഹീറ്റേഴ്സ് നമുക്ക് സജസ്റ്റബിൾ ആണോ? ഗ്യാസ് വാട്ടർ ഹീറ്റർ നമുക്ക് ഉപയോഗിക്കാവുന്ന സ്ഥലങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് ഇലക്ട്രിസിറ്റിയിൽ നമുക്ക് വോൾട്ടേജിൽ ഇഷ്യൂസ് ഉള്ള സ്ഥലങ്ങൾ, ഇലക്ട്രിസിറ്റി ഇല്ലാത്ത സ്ഥലങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലും ഗ്യാസ് അവൈലബിലിറ്റി അത്യാവശ്യം നന്നായിട്ട് ഉണ്ട് എന്നുള്ള സ്ഥലങ്ങളിലും നമുക്ക് ഗ്യാസ് വാട്ടർ ഹീറ്റർ റെക്കമെൻഡ് ചെയ്യാവുന്നതാണ്. ഗ്യാസ് വാട്ടർ ഹീറ്റർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ വെന്റിലേഷൻ ഉണ്ടാവണം, പ്രോപ്പർ വെന്റിലേഷൻ ഉണ്ടാവണം. കാരണം ഇതിൽ സ്മോക്ക് ഉണ്ടാകുന്ന സമയത്ത് ക്ലോസ്ഡ് ആയിട്ടുള്ള ബാത്റൂമിൽ നമ്മൾ ഓക്സിജൻ്റെ അളവ് കുറയാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പ്രോപ്പർ വെന്റിലേഷനോട് കൂടി മാത്രമേ നമുക്ക് ഗ്യാസ് വാട്ടർ ഹീറ്റർ ഫിക്സ് ചെയ്യാൻ പറ്റുള്ളൂ.